वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सग्रचादं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पति गोपेश गोपिका कांता राधा कांता नमस्ते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तिशक्ति नित्यानन्दमहं सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिशीलं नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निधि नामिने नमस्ते सारस्वते देवी गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणी जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदाले कृष्णाय कृष्णभक्ताय तद्भक्ताय नमो नमः श्रील प्रभुपाद की जय। हरे कृष्ण मते गोबंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारगमद्वाक्यामदानन्दा नमोस्तुते। ग्रंथराय श्रीमद्भागवतम की जय। ശ്രീമദ്ഭാഗവതം ഷഷ്ഠ സ്കന്ധം ആറാമത്തെ സ്കന്ധമാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, വളരെ മനോഹരമായിട്ടുള്ള ധാരാളം ലീലകളുള്ളതാണ് ആറാമത്തെ സ്കന്ധം എന്ന് പറയുന്നത്. ആദ്യം തന്നെ അജാമിളന്റെ ലീലകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. പിന്നീട് ചിത്രകേതു മഹാരാജാവ്, അങ്ങനെ വൃത്രാസുരന്റെ, അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള അജാമിളന്റെ തന്നെ നാമത്തിന്റെ മഹാത്മ്യങ്ങൾ യമരാജൻ തന്നെ പറഞ്ഞു തരുന്നു. നാമത്തിന്റെ മഹാത്മ്യങ്ങൾ, നാമം ജപിക്കുന്നവർ അവരോടുള്ള ഭഗവാന്റെ കാരുണ്യം, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ, നല്ല മനോഹരമായിട്ടുള്ള ലീലകള് ഈ ആറാമത്തെ സ്കന്ധത്തിൽ അല്ലെ. അഞ്ചാമത്തെ സ്കന്ധം മനോഹരം തന്നെയാണ്. നല്ല കുറച്ചൊക്കെ നമുക്ക് അത് സൃഷ്ടിയും കുറച്ചൊക്കെ ആകുമ്പോൾ അതൊക്കെ മനസ്സിലാക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പോലത്തെയാണ് അല്ലെ. ഓ, എല്ലാം പ്രധാനപ്പെട്ട് തന്നെയാണ് ഭാഗവതത്തിൻ്റെ ഭാഗങ്ങളൊക്കെ അല്ലെ. അപ്പോൾ അതിൽ പഞ്ചമസ്കന്ധത്തിൽ അങ്ങനെയുള്ള സൃഷ്ടിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും വിവിധ ഗ്രഹ സംവിധാനങ്ങളെ കുറിച്ചിട്ടും ഇതിനൊക്കെ ആയിരുന്നു അവസാന ഭാഗങ്ങളിലൊക്കെ പറഞ്ഞില്ലേ. നേരത്തെ ഋഷഭദേവന്റെ ലീലകളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിരുന്നു അല്ലെ. ഇപ്പോൾ വീണ്ടും ഭഗവാന്റെ ഭക്തന്മാരുടെ മനോഹരമായിട്ടുള്ള ലീലകളാണ് ഈ ആറാമത്തെ സ്കന്ധത്തില്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്കന്ധമാണ്. മുഴുവനായിട്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഭഗവാന്റെ തിരുനാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അതിലേക്കെല്ലാം പോവാം. ഒന്നാമത്തെ അധ്യായത്തിന്റെ സംഗ്രഹം പ്രഭുപാദർ ഇവിടെ കൊടുത്തിരിക്കുന്നു. നമുക്കത് വായിച്ചിട്ട് പിന്നീട് ശ്ലോകത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. മന്ദജി സ്ക്രീൻ കാണാനോ അല്ലെ മന്ദജി? ഹരേ കൃഷ്ണ. കാണാം പ്രജി. ഹരേ കൃഷ്ണ. കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. അജാമിളന്റെ ജീവിത ചരിത്രം. ശ്രീമദ് ഭാഗവതത്തിൽ ഉടനീളം സൃഷ്ടി, അനന്തര സൃഷ്ടി, ഗ്രഹ സംവിധാനം എന്നിവ ഉൾപ്പെടെ 10 വിഷയങ്ങളുടെ വർണ്ണനകളുണ്ട്. ഭാഗവത ഭാഷകനായ ശുകദേവ ഗോസ്വാമി ഇതിനകം സൃഷ്ടി, അനന്തര സൃഷ്ടി, ഗ്രഹ സംവിധാനം എന്നിവയെ കുറിച്ച് 3, 4, 5 സ്കന്ധങ്ങളിൽ വർണ്ണിച്ചു.
ഇപ്പോൾ 19 അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ 6-ാം സ്കന്ധത്തിൽ പോഷണത്തെ പറ്റി അഥവാ ഭഗവാനാൽ നൽകപ്പെടുന്ന സംരക്ഷണത്തെ പറ്റി അദ്ദേഹം വിവരിക്കുന്നു. യമരാജന്റെ അജ്ഞാനുവർത്തികളുടെ കരങ്ങളിൽ നിന്നും വിഷ്ണുവിന്റെ അജ്ഞാനുവർത്തികളാൽ രക്ഷിക്കപ്പെടുകയും മോക്ഷം ലഭിക്കുകയും ചെയ്ത മഹാപാപിയായിരുന്ന അജാമിളന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ് ഈ അധ്യായം. അവൻ സ്വതന്ത്രനായതും പാപപൂർണമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും മോചിതനായതും എങ്ങനെയെന്നുള്ളതിന്റെ പൂർണ്ണ വിവരണം ഈ അധ്യായം നൽകുന്നു. പാപകർമ്മങ്ങൾ ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും വേദനാപൂർണങ്ങളാണ്. വേദനാപൂർണങ്ങളായ എല്ലാ ജീവിതങ്ങൾക്കും നിദാനം പാപമംഗലമായ കർമ്മങ്ങളാണെന്ന് നാം തീർച്ചയായും അറിയണം. ഫലപ്രതീക്ഷ കർമ്മപാതയിൽ ഒരു വ്യക്തി തീർച്ചയായും പാപപ്രവൃത്തികൾ ചെയ്തു പോകും. അതുകൊണ്ട് കർമ്മകാണ്ഡത്തിൽ പലവിധ പ്രായശ്ചിത്തങ്ങൾ ശുപാർശ ചെയ്യുന്നു. അത്തരം പ്രായശ്ചിത്തങ്ങൾ എന്തായാലും ഒരുവനെ പാപജീവിതത്തിന്റെ അടിസ്ഥാന കാരണമായ അജ്ഞതയിൽ നിന്നും മുക്തനാക്കുന്നില്ല. പരിണതഫലമായി പരിശുദ്ധീകരണത്തിന് തീരെ പര്യാപ്തമല്ലാത്ത പ്രായശ്ചിത്തം ചെയ്താൽ പോലും ഒരുവന് വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രവണതയുണ്ടാകും. അഭ്യൂഹ ജ്ഞാനത്തിന്റെ പാതയിൽ ഒരുവൻ കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കി പാപപൂർണമായ ജീവിതത്തിൽ നിന്നും സ്വതന്ത്രനാകുന്നു. അതുകൊണ്ട് അഭ്യൂഹ ജ്ഞാനാർജനവും പ്രായശ്ചിത്തത്തിന്റെ ഒരു രീതിയായി പരിഗണിക്കപ്പെടുന്നു. പല പ്രതീക്ഷാ കർമ്മങ്ങൾ ചെയ്യുന്നതിനിടയിലും ഒരുവന് കഠിനനിഷ്ഠകൾ, തപശ്ചര്യകൾ, ബ്രഹ്മചര്യം, മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും സംയമനം, സത്യസന്ധത, നിഗൂഢ യോഗാനുഷ്ഠാനം എന്നിവകളിലൂടെ പാപമംഗലമായ ജീവിതത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും മോചനം നേടാൻ കഴിയും. ജ്ഞാനത്തെ ഉണർത്തുക വഴിയും ഒരുവന് പാപപ്രതികരണങ്ങളെ നിർവീര്യമാക്കാൻ കഴിയും. എങ്ങനെയായാലും ഈ രീതികളൊന്നും ഒരുവനെ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള മനോഭാവത്തിൽ നിന്നും സ്വതന്ത്രനാക്കുന്നില്ല. ഭക്തിയോഗത്തിലൂടെ ഒരുവന് പാപജീവിതം നയിക്കാനുള്ള മനോഭാവം സമ്പൂർണമായി ഒഴിവാക്കാൻ കഴിയും. മറ്റു മാർഗങ്ങളൊന്നും സുഗമമല്ല. അതുകൊണ്ട് കർമ്മകാണ്ഡത്തിന്റെയും ജ്ഞാനകാണ്ഡത്തിന്റെയും മാർഗങ്ങളെക്കാൾ ഭക്തിയുത സേവനമാണ് പ്രധാനമെന്ന് വൈദിക സാഹിത്യം നിർണയിക്കുന്നു. ഭക്തിയുത സേവനത്തിന്റെ മാർഗമാണ് എല്ലാവർക്കും മംഗളകരം. ഫലകാംക്ഷ കർമ്മങ്ങളും മൂഹാപോഹ ജ്ഞാനവും ആരെയും സ്വതന്ത്രമായി മോചിപ്പിക്കുന്നില്ല. പക്ഷേ കർമ്മത്തിൽ നിന്നും ജ്ഞാനത്തിൽ നിന്നും സ്വതന്ത്രമായ ഭക്തിയുത സേവനം അത്ര ശക്തമായതിനാൽ കൃഷ്ണന്റെ പാദകമലങ്ങളിൽ മനസ്സുറപ്പിക്കുന്ന ഒരുവൻ യമദൂതന്മാരെ, യമരാജന്റെ അജ്ഞാനുവർത്തികളെ സ്വപ്നത്തിൽ പോലും സന്ധിക്കില്ലെന്ന് ഉറപ്പാണ്. എന്ന് പറയുന്നത് ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരാൾക്ക്, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന ഒരാൾക്ക് അല്ലെ, ഒരിക്കലും യമരാജന്റെ ദൂതന്മാർ, യമകിങ്കരന്മാരുടെ സ്വപ്നത്തിൽ പോലും കാണാൻ സാധിക്കില്ല. അല്ലെ, ചില ആൾക്കാരൊക്കെ ഉറക്കത്തിലൊക്കെ പല ആൾക്കാർ പേടിച്ചിട്ടൊക്കെ പറഞ്ഞില്ലേ, എന്നെ ആരൊക്കെയോ പിടിക്കാൻ വരുന്നു, കൊണ്ടുപോകാൻ പോകുന്നു. അപ്പൊ പറയുന്നത് അങ്ങനെ സ്വപ്നത്തിൽ പോലും കാണേണ്ടതായിട്ട് വരില്ല എന്നത്. അപ്പൊ ഭക്തിയുത സേവനം അത്രയും ശക്തമാണെന്നാണ് പ്രഭാതരോട് പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ ശക്തി തെളിയിക്കുന്നതിന് ശുകദേവ ഗോസ്വാമി അജാമിളന്റെ ചരിത്രം വിവരിച്ചു. കന്യാകുബ്ജത്തിൽ ഇന്നത്തെ കനൌജ് എന്ന സ്ഥലത്ത് വസിച്ചിരുന്ന അജാമിളനെ ഒരു പരിപൂർണ ബ്രാഹ്മണനാക്കുന്നതിന് അവന്റെ രക്ഷിതാക്കൾ വേദങ്ങൾ അഭ്യസിപ്പിക്കുകയും ക്രമീകൃത തത്വങ്ങൾ പാലിപ്പിക്കുകയും ചെയ്തിരുന്നെങ്കിലും പൂർവകർമ്മങ്ങളുടെ ഫലമായി അവൻ എങ്ങനെയോ ഒരു അഭിസാരികയാൽ ആകർഷിക്കപ്പെടുകയും അവളുമായുള്ള സഹവാസ നിമിത്തം ക്രമീകൃത തത്വങ്ങളെല്ലാം ഉപേക്ഷിച്ച് അങ്ങേയറ്റം അധപ്പതിക്കുകയും ചെയ്തു. അജാമിളൻ ആ അഭിസാരികയിൽ 10 പുത്രന്മാരെ ജനിപ്പിച്ചു. അവരിൽ ഏറ്റവും ഇളയവന്റെ പേര് നാരായണൻ എന്നായിരുന്നു. സ്വന്തം മരണസമയത്ത് യമദൂതന്മാരുടെ വരവ് കണ്ടു ഭയന്നു വിറച്ച അജാമിളൻ അവന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്ന ഇളയ പുത്രൻ നാരായണന്റെ പേര് വിളിച്ച് നിലവിളിച്ചു. അങ്ങനെ അവൻ യഥാർത്ഥ നാരായണന് വിഷ്ണു ഭഗവാനെ സ്മരിച്ചു. അവന്റെ നാരായണ നാമജപം പൂർണ്ണവും
അപരാധരഹിതവും ആയിരുന്നില്ലെങ്കിലും അതും പ്രവർത്തിച്ചു. അവൻ നാരായണന്റെ ദിവ്യനാമം ജപിച്ച ഉടനെ വിഷ്ണുവിന്റെ ആജ്ഞാപാലകർ ആ രംഗത്ത് പ്രത്യക്ഷരായി. അവരും യമരാജന്റെ ആജ്ഞാപാലകരും തമ്മിൽ അവിടെ ഒരു സംവാദം നടക്കുകയും അത് ശ്രമിച്ച അജാമിളൻ മോചിതനാവുകയും ചെയ്തു. അതോടെ അവന് ഫലേച്ഛാകർമ്മങ്ങളുടെ ദോഷഫലങ്ങളെക്കുറിച്ചും അതോടൊപ്പം ഭക്തിയുത സേവന പ്രക്രിയ എത്ര ഉത്കൃഷ്ടമാണെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. പ്രഭുപാദ് കീ ജയ്. ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച. നിവൃത്തിമാർഗ കഥിത ആദോ ഭഗവദായതാ ക്രമയോഗോപലബ്ധേന ബ്രഹ്മണായത സംസ്കൃതി. ശ്രീ പരീക്ഷിതുവാച. നിവൃത്തിമാർഗ കഥിത ആദോ ഭഗവദായതാ ക്രമയോഗോപലബ്ധേന ബ്രഹ്മണായത സംസ്കൃതി. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച. നിവൃത്തിമാർഗ കഥിത ആദോ ഭഗവദായതാ ക്രമയോഗോപലബ്ധേന ബ്രഹ്മണായത സംസ്കൃതി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഇതിലൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ശ്ലോകങ്ങൾ, ലിറിക്സ് ആണ് അല്ലെ. നേരത്തെ നമ്മൾ 6 വരി 8 വരി 10 വരിയൊക്കെ ഓക്കെ. അപ്പൊ വേഗത്തിൽ ഒരാളായിട്ട് ചൊല്ലിക്കൂ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ശ്രീ ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരീക്ഷിതുവാച. നിവൃത്തിമാർഗ കഥിത ആദൗ ഭഗവതാ യഥാ ക്രമയോഗോപലബ്ധേന ബ്രഹ്മണായത സംസ്കൃതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. मालजी श्यामदेवदास माताजी. हरे कृष्ण माताजी. हरे कृष्णा प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच. निवृत्तिमार्ग कथित आदौ भगवता यथा क्रमयोगोपलब्धेन ब्रह्मणा यत संस्कृति. हरे कृष्ण प्रभु जी. हरे कृष्ण. रामेंद्र प्रभु. हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच. निवर्तिमार्ग कथित आदौ भगवता यथा क्रमयोगोपलब्धेन ब्रह्मणायत संस्कृतिः. हरे कृष्ण प्रभु जी. हरे कृष्ण. विजयनारायण माताजी. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच. निवृत्तिमार्ग कथित आदौ भगवता यथा क्रमयोगोपलब्धेन ब्रह्मणा यत संस्कृतिः. हरे कृष्ण प्रभु जी. हरे कृष्ण. शाजी माताजी चलो. हरे कृष्ण प्रभु जी. हरे कृष्ण. नमो भगवते वासुदेवाय. श्री परीक्षितुवाच. निवृत्तिमार्ग कथित आदौ भगवता यथा क्रमयोगोपलब्धेन ब्रह्मणा यद संस्कृतिः. हरे कृष्ण प्रभु जी. हरे कृष्ण. निर्मला माताजी. हरे कृष्ण माताजी. हरे कृष्ण.
ഓം നമോ ഭഗവതേ വാസുദേവായ. പരീക്ഷിതുവാച നിവൃത്തിമാർഗ ആദോ ഭഗവതാ യഥാ സമയോഗോപലബ്ധേന ബ്രഹ്മണായത സംസ്കൃതി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീപരീക്ഷുവാച ഭക്തിമാർഗോ ഭഗവതാ യഥാ പ്രമയോ പ്രമയോഗോ പദത്തേന ബ്രഹ്മണായ സംസ്കൃതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. पंकजाक्षी माता जी हरे कृष्ण. हरे कृष्ण प्रभु जी प्रणामम. प्रणाम. ओम नमो भगवते वासुदेवाय. श्री परिषितुवाच निमत्तिमार्ग कदीद आदौ भगवदा यदा क्रमयोगोपलब्धेन ब्रह्मणा यद संस्मृति. हरे कृष्ण प्रभु जी. हरे कृष्ण. वत्सलाय माता जी चुल्को. हरे कृष्ण. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच निवृत्तिमार्गा कथिता आदौ भगवता यदा क्रमयोगोपलब्धेन ब्रह्मणा यद संस्कृति. हरे कृष्ण प्रभु जी. हरे कृष्ण. शारदा शिव वसंती दास माता जी हरे कृष्ण. हरे कृष्ण प्रभु जी. हरे. ओम नमो भगवते वासुदेवाय. परिषितुवाच निवर्तिमार्ग कथिता आदो भगवता यदा क्रमयोगोपलब्धेन ब्रह्मणा यद संस्कृति. हरे कृष्ण. हरे कृष्ण. सिंधु सिक्के माता जी हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच निवृत्तिमार्ग कथित आदौ भगवदा यथा क्रमयोगोपलब्धेन ब्रह्मणा यद संस्कृति. हरे कृष्ण प्रभु जी. हरे कृष्ण. शारदा जी नमोदे माता जी हरे कृष्ण. हरे कृष्ण प्रभु जी. चलो. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच निवृत्तिमार्ग कथिता आदौ भगवता यथा क्रमयोगोपलब्धेन ब्रह्मणा यद संस्कृतिः. हरे कृष्ण प्रभु जी. सीतारामन माता जी हरे कृष्ण. माता जी हरे कृष्ण प्रभु जी. चलो. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच निवर्तिमार्गकथितम् आदौ भगवता यदा क्रमयोगलब्धेन ब्रह्मणा यद संस्कृतिः. हरे कृष्ण प्रभु जी. हरे कृष्ण. वसंत माता जी चलो. हरे कृष्ण. हरे कृष्ण प्रभु जी. हाँ चलो. हरे कृष्ण. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच निवर्तिमार्ग कथिता आदौ भगवता यथा क्रमयोगोपलब्धेन ब्रह्मणा यद संस्कृतिः. हरे कृष्ण प्रभु जी. हरे कृष्ण. अनिता कुमारी माता जी चलो. हरे कृष्ण. हरे कृष्ण प्रभु जी. हाँ चलो. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच निवृत्तिमार्ग कथित आदौ भगवता यदा क्रमयोगोपलब्धेन ब्रह्मणा यद संस्कृतिः. हरे कृष्ण प्रभु जी. हरे कृष्ण. भारतीय माता जी हरे कृष्ण. माता जी हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच निवृत्तिमार्ग कथिता आदौ भगवता यथा क्रमयोगोपलब्धेन ब्रह्मणा यद संस्कृतिः. हरे कृष्ण. हरे कृष्ण. स्वर्णप्रभा माता जी चलो. हरे कृष्ण. हरे कृष्ण प्रभु जी. चलो. ओम नमो भगवते वासुदेवाय. श्री परीक्षितुवाच निवृत्तिमार्ग कथित आदौ भगवता यथा क्रमयोगोपलब्धेन ब्रह्मणा यद संस्कृतिः. कृष्ण प्रभु जी.
ഹരേ കൃഷ്ണ. ശോഭ വിജയ മോദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പരിഷത്ത് ഉവാച നിവർത്തിമാർഗ കഥിത ആദോ ഭഗവതായത ക്രമയോഗ ഉപലബ്ധേന ബ്രഹ്മണ സംസ്ഥിതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കീ ജയ്. പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞു, അല്ലയോ ഭഗവാൻ, അല്ലയോ ശുകദേവ ഗോസ്വാമി, അങ്ങ് മോക്ഷപാത അഥവാ നിവൃത്തി മാർഗം നേരത്തെ തന്നെ 2-ാം സ്കന്ധത്തിൽ വിവരിച്ചു കഴിഞ്ഞു. ആ പാത പിന്തുടരുന്നതിലൂടെ ഒരുവന് നിശ്ചയമായും അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തിലേക്ക് ക്രമേണ ഉയരാനും അവിടെ നിന്നും ബ്രഹ്മദേവനോടൊപ്പം ആധ്യാത്മിക ലോകത്തിലേക്ക് ഉന്നതി പ്രാപിക്കുവാനും കഴിയും. അങ്ങനെ അവന്റെ ഭൗതിക ലോകത്തെ ജന്മമരണങ്ങളുടെ ആവർത്തനത്തിന് വിരാമമാകും. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. പരീക്ഷിത്ത് മഹാരാജാവ് ഒരു വൈഷ്ണവനായിരുന്നതിനാൽ അഞ്ചാം സ്കന്ധത്തിന്റെ അന്ത്യത്തിലെ വ്യത്യസ്ത നരകീയ ജീവിതങ്ങളുടെ വർണ്ണന ശ്രവിച്ചതോടെ ബദ്ധാത്മാവുകളെ എങ്ങനെ മായയുടെ കുരുക്കളിൽ നിന്നും രക്ഷിച്ചെടുത്ത് ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടക്കി അയക്കാൻ കഴിയുമെന്ന ചിന്തയാൽ അവൻ വളരെയധികം ഉത്കണ്ഠാകുലനായി. അതുകൊണ്ട് അവൻ തന്റെ ആധ്യാത്മിക ഗുരുവായ ശുകദേവ ഗോസ്വാമിയെ അദ്ദേഹം 2-ാം സ്കന്ധത്തിൽ വിവരിച്ച നിവൃത്തി മാർഗത്തെക്കുറിച്ച് അഥവാ മോക്ഷത്തിന്റെ പാതയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. സ്വന്തം മരണമെടുത്ത സമയത്ത് ശുകദേവ ഗോസ്വാമിയെ സന്ധിക്കുവാൻ ഭാഗ്യം ലഭിച്ച പരീക്ഷിത്ത് മഹാരാജാവ് മോക്ഷത്തിന്റെ പാതയെക്കുറിച്ചിട്ട് ശുകദേവ ഗോസ്വാമിയുടെ നിർണായക സമയത്താണ് അന്വേഷിച്ചത്. അദ്ദേഹത്തിന്റെ ആ അന്വേഷണത്തെ വളരെയധികം ശ്ലാഘിച്ച ശുകദേവ ഗോസ്വാമി അവനെ ഇങ്ങനെ പറഞ്ഞ് അഭിനന്ദിച്ചു. വരീയാനേഷതേ പ്രശ്നാകൃതോ ലോകഹിതം നൃപാ ആത്മവസമ്മതപുത്സാം ശ്രോതവ്യാദിഷു യാപരഃ. എന്റെ പ്രിയപ്പെട്ട രാജാവേ, അങ്ങയുടെ അന്വേഷണം മഹത്തരമാണ്. എന്തുകൊണ്ടെന്നാൽ അത് എല്ലാത്തരം ജനങ്ങൾക്കും പ്രയോജനകരമാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ശ്രവിക്കുവാൻ ഏറ്റവും മഹത്തായ വിഷയമാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ശ്രവിക്കാൻ ഏറ്റവും മഹത്തായ വിഷയമാണ്. എല്ലാ അതീന്ദ്രിയരും അംഗീകരിച്ചിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതം 2:1 പറയും. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് മറ്റുള്ളവരെ കുറിച്ചിട്ടാണ് ആകുലപ്പെടുന്നത്. നേരത്തെ 5-ാമത്തെ സ്കന്ധത്തിലെ അവസാന അധ്യായത്തിൽ നരകീയ ലോകങ്ങളുടെ വർണ്ണനകൾ, അല്ലെ എന്തൊക്കെ പാവങ്ങളാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ അതിനൊക്കെ വലിയ ഭവിഷ്യത്തുകൾ നേരിടാം, വലിയ വലിയ ശിക്ഷകൾ നേരിടണം എന്ന് പറഞ്ഞു, അല്ലെ. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ബദ്ധാവസ്ഥയിലുള്ള ജീവസത്തകൾ മോക്ഷത്തിന്റെ പാത ഭക്തിയുത സേവനം സ്വീകരിച്ച് നരകയാതനകൾ ഒഴിവാക്കുന്നതിൽ പരീക്ഷിത്ത് മഹാരാജാവ് അമ്പരന്നു. ഒരു വൈഷ്ണവന്റെ ലക്ഷണമാണ് വാഞ്ചാകൽപത രൂപസ്യ കൃപാസിന്ദുഭ്യേ വച. ഒരു വൈഷ്ണവൻ കാരുണ്യത്തിന്റെ കടലാണ്. പരദുഃഖ ദുഃഖി. മറ്റുള്ളവരുടെ അസന്തുഷ്ടിയിൽ അവൻ അസന്തുഷ്ടനാണ്. അതുകൊണ്ട് ബദ്ധാത്മാക്കളുള്ള സഹാനുഭൂതി നിമിത്തം ശ്രീമദ് ഭാഗവത്തിന്റെ ആരംഭത്തിൽ വിശദീകരിച്ച മോക്ഷപാതയുടെ വിവരണം തുടരാൻ അദ്ദേഹം ശുകദേവ ഗോസ്വാമിയുടെ നിർദ്ദേശിച്ചു. അസംസൃതി എന്ന വാക്ക് ഇതിനോട് ബന്ധപ്പെടുത്തി വളരെ അർത്ഥവത്താണ്. സംസൃതി ജനന മരണങ്ങളുടെ പാത ജനനമരണങ്ങളുടെ പാത തുടരുന്നതിനെ പ്രതിപാദിക്കുന്നു. നേരെ മറിച്ച് അസംസൃതി ഒരുവന് ജനന മരണങ്ങളുടെ ആവർത്തനം അവസാനിപ്പിച്ച്
ക്രമാനുഗതമായി ബ്രഹ്മലോകത്തിലേക്ക് പുരോഗതി നേടാൻ കഴിയുന്ന ഉന്നത ലോകങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ലാത്ത പരിശുദ്ധ ഭക്തനാണെങ്കിൽ ഭക്തിയുത സേവന നിർവഹണത്തിലൂടെ തൽക്ഷണം ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാൻ കഴിയുന്ന നിവൃത്തി മാർഗത്തെ അഥവാ മോക്ഷപാതയെ പ്രതിപാദിക്കുന്നു. തത്വാദേഹം പുനർജന്മനായി. അതിനാൽ ബദ്ധാത്മാവുകൾക്ക് വേണ്ടിയുള്ള മോക്ഷമാർഗം ശുഭദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രവിക്കുവാൻ പരീക്ഷിത് മഹാരാജാവ് ആകാംക്ഷപ്പെടുന്നത്. ആചാര്യന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ക്രമയോഗലബ്ധേന എന്ന വാക്ക് ആദ്യം കർമ്മയോഗത്തിന്റെയും പിന്നീട് ജ്ഞാനയോഗത്തിന്റെയും അവസാനം ഭക്തിയോഗത്തിന്റെയും തലങ്ങൾ പ്രാപിച്ച് ഒരുവന് മോക്ഷപദത്തിലെത്താൻ കഴിയുമെന്നാണ് ധ്വനിപ്പിക്കുന്നത്. എങ്ങനെ തന്നെ ആയാലും ഭക്തിയോഗം വളരെ ശക്തിമത്താകിയാൽ അത് കർമ്മയോഗത്തെയും ജ്ഞാനയോഗത്തെയും ആശ്രയിക്കുന്നില്ല. ഭക്തിയോഗം തികച്ചും അതിശക്തമായതിനാൽ കർമ്മയോഗത്തിൽ യാതൊരു സമ്പാദ്യവുമില്ലാത്ത പാപിയായ ഒരു വ്യക്തി പോലും, അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിൽ യാതൊരു സമ്പാദ്യവുമില്ല നിരക്ഷരനായ ഒരുവൻ പോലും ഭക്തിയോഗം അനുഷ്ഠിക്കുന്നതിലൂടെ ആധ്യാത്മിക ലോകത്തിലേക്ക് നിസ്സംശയം ഉയർത്തപ്പെടും. മാമേ വൈശ്യസി അസംശയ. ഭക്തിയോഗ പ്രക്രിയയിലൂടെ ഒരുവന് ഭഗവാനിലേക്ക് ആധ്യാത്മിക ലോകമാകുന്ന ഭവനത്തിലേക്ക് നിസ്സംശയം മടങ്ങിപ്പോകുന്നുവെന്ന് ഭഗവത്ഗീത 8:7 ഭഗവാൻ പറയുന്നു. യോഗികൾ ചിലപ്പോൾ ആധ്യാത്മിക ലോകത്തിലേക്ക് നേരിട്ട് പോകുന്നതിന് പകരം മറ്റു ലോകങ്ങൾ കാണുവാൻ ആഗ്രഹിക്കും. അതിനാൽ അവർ ഇവിടെ ബ്രഹ്മണ എന്ന വാക്കിനാൽ സൂചിപ്പിക്കപ്പെടുന്നത് പോലെ ബ്രഹ്മദേവൻ വസിക്കുന്ന ബ്രഹ്മലോകത്തിലേക്ക് ആരോഹിതരാവുകയും ചെയ്തു. സംഹാരത്തിന്റെ സമയത്ത് ബ്രഹ്മദേവൻ ബ്രഹ്മലോകത്തിലുള്ള എല്ലാ ജീവസത്തകളെയും കൂട്ടി ആധ്യാത്മിക ലോകത്തിലേക്ക് നേരിട്ട് പോകുന്നു. വേദങ്ങളിൽ ഇത് താഴെ പറയും പോലെ സ്ഥിരീകരിച്ചിരുന്നു. ബ്രഹ്മണാ സഹദേ സർവേ സംപ്രാപ്തേ പ്രതിസഞ്ചാരേ പരസ്യാന്തേ കൃതാത്മനഃ പ്രവിശന്തി പരം പദം. ബ്രഹ്മലോകത്തിലുള്ളവർ ഉന്നത പദവിയിലായതിനാൽ സംഹാര കാലത്ത് ബ്രഹ്മാവിനൊപ്പം ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് നേരിട്ട് മടങ്ങിപ്പോകുന്നു. പ്രഭുപാദ് കീ ജയ്. രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവൃത്തിലക്ഷണശൈവ ത്രൈഗുണ്യ വിഷയോ മുനേ യോ അസാവലീന പ്രകൃതിർഗുണസർഗ പുനഃ പുനഃ. പ്രവൃത്തിലക്ഷണശൈവ ത്രൈഗുണ്യ വിഷയോ മുനേ യോ അസോ വലീന പ്രകൃതിർഗുണസർഗ പുനഃ പുനഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറ്റില്ല. ശോഭ പ്രതിമതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവൃത്തി ലക്ഷണൈശ്ചൈവ ത്രൈഗുണ്യ വിഷയോ മുനേ യോ ആസാവാലീന പ്രകൃതിർഗുണസർഗ പുനഃ പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവൃത്തി ലക്ഷണശ്ചൈവ ത്രൈഗുണ്യ വിഷയോ മുനേ യോ അസാവലീന പ്രകൃതേർ ഗുണസർഗ പുനഃ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവർത്തി ലക്ഷണശ്ചൈവ ത്രൈഗുണ വിഷയോ മുനേ യോ സാവലീന പ്രകൃതേർഗുണസർഗ പുനഃ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവൃത്തിലക്ഷണശ്ചൈവ ത്രൈഗുണ്യ വിഷയോ മുനി യോ അസാവലീന പ്രകൃതിർഗുണ സർഗ പുനഃ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവൃത്തി ലക്ഷണശ്ചൈവ ത്രൈഗുണ്യ വിഷയോ മുനെ യോസൗ അലേന പ്രകൃതിർ ഗുണസർഗ പുനഃ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവൃത്തിലക്ഷണശ്ചൈവ ത്രൈഗുണ്യ വിഷയോ മുനി യോ അസാവലീന പ്രകൃതിർഗുണസർഗ പുനഃ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമായസ്മരൺ മാതാജി. ചൊല്ലിക്കോ. പ്രവൃത്തിലക്ഷണശ്ചൈവ ത്രൈഗുണ്യ വിഷയോ മുനെ യോസാവലീന പ്രകൃതിർഗുണസർഗഃ പുനഃ പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവൃത്തിലക്ഷണശ്ചൈവ ത്രൈഗുണ്യ വിഷയോ മുനേ യോസാവലീന പ്രകൃതിർഗുണസർഗ പുനഃ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവൃത്തിലക്ഷണശ്ചൈവ ത്രൈഗുണ്യ വിഷയോ മുനി യോസാവലീന പ്രകൃതിർ ഗുണസർഗ പുനഃ പുനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് രണ്ടാമത്തെ അല്ലയോ മാമുനി ശിവദേവ ഗോസ്വാമി, ഭൗതിക പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങളുടെ ബാധയിൽ നിന്ന് മുക്തനാകാത്ത പക്ഷം ജീവസത്തയ്ക്ക് ആസ്വദിക്കുന്നതിനോ ക്ലേശിക്കുന്നതിനോ വ്യത്യസ്തങ്ങളായ ശരീരങ്ങൾ ലഭിക്കുകയും ആ ശരീരങ്ങൾ അനുസരിച്ച് അവന് പല വിധത്തിലുള്ള പ്രവണതകൾ ഉണ്ടാവുകയും ചെയ്യുന്നതായി മനസ്സിലാക്കുന്നു. ആ പ്രവണതകൾക്കനുസരിച്ച് അങ്ങ് നേരത്തെ വിവരിച്ചതുപോലെ മൂന്നാം സ്കന്ധത്തിൽ അവൻ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാക്കാവുന്ന പ്രവൃത്തി മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീത 9:25 വിശദീകരിച്ചിട്ടുള്ളത് പോലെ യാന്തി ദേവവ്രതാ ദേവാൻ പിതൃയാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേച്ഛ യാന്തി മദ്യാജിനോ ഭീമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാർക്കിടയിൽ ജന്മമെടുക്കുന്നു. ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവർ അത്തരം ജീവികൾക്കിടയിൽ ജന്മമെടുക്കുന്നു. പൂർവികരെ ആരാധിക്കുന്നവർ പൂർവികരിലേക്ക് പോകുന്നു. എന്നെ ആരാധിക്കുന്നവർ എന്നോടൊപ്പം ജീവിക്കുന്നു. പ്രകൃതിയുടെ വിവിധ ഗുണങ്ങളുടെ സ്വാധീന നിമിത്തം ജീവസത്തകൾക്ക് നാനാവിധത്തിലുള്ള ചായ്വുകൾ അഥവാ പ്രവണതകൾ ഉണ്ടാവുകയും അതിനാൽ അവർ വിവിധ ലക്ഷ്യങ്ങൾ നേടാൻ യോഗ്യരാവുകയും ചെയ്യുന്നു. ഭൗതികമായി ആസക്തിയിലായിരിക്കുന്നിടത്തോളം കാലം ഒരുവൻ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ ആഗ്രഹിക്കുന്നു. പരമോന്നതനായ ഭഗവാൻ എങ്ങനെ തന്നെ ആയാലും പ്രഖ്യാപിക്കുന്നു, എന്നെ ആരാധിക്കുന്നവൻ എന്നിലേക്ക് വരുന്നു. പരമോന്നതനായ ഭഗവാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ധാമത്തെക്കുറിച്ചും അറിവില്ലാത്ത ഒരുവൻ ഏതെങ്കിലും ഒരു ഉന്നത ലോകത്തിലേക്ക് പോകുവാൻ മാത്രം ശ്രമിക്കുന്നു. പക്ഷേ ഈ ഭൗതിക ലോകത്തിൽ ജനിമൃതികളുടെ ആവർത്തനമല്ലാതെ മറ്റൊന്നുമില്ലെന്ന് ഒരുവന് ബോധ്യമാകുമ്പോൾ അവൻ ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകുവാൻ യത്നിക്കുന്നു. ആ ലക്ഷ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരികെ പോരേണ്ടി വരില്ല. യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമം പരമം മമഃ.
ചൈതന്യ മഹാപ്രഭു ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:151 പറയുന്നത് പോലെ ബ്രഹ്മാണ്ടേ ഭ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ ഗുരുകൃഷ്ണ പ്രസാദേ പായ് ഭക്തിലതാപിച്ചു. എല്ലാ ജീവാത്മാക്കളും അവയുടെ കർമ്മത്തിനനുസരിച്ച് ലോകം മുഴുവൻ അലയുന്നു. അവയിൽ ചിലത് ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും ചിലത് അതോ തല ലോകങ്ങളിലേക്ക് താഴ്ത്തപ്പെടുകയും ചെയ്യപ്പെടുന്നു. അലഞ്ഞു തിരിയുന്ന ദശലക്ഷക്കണക്കിന് ജീവാത്മാക്കളിൽ ഒരുവന് കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവുമായി സമ്പർക്കത്തിലാകാൻ അവസരം കൈവരുന്നു. കൃഷ്ണന്റെയും ആധ്യാത്മിക ഗുരുവിന്റെയും കാരുണ്യത്താൽ അവന്റെ ഭക്തിയുത സേവനമാകുന്ന ലതയുടെ വിത്ത് ലഭിക്കുന്നു. ചിലപ്പോൾ ഉന്നത ലോകങ്ങളിലേക്ക് പോയും ചിലപ്പോൾ അതോ ലോകങ്ങളിലേക്ക് പോയും എല്ലാ ജീവാത്മാക്കളും ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങുന്നു. ഇതാണ് പ്രവൃത്തി മാർഗം എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൗതിക ലോകം. ഒരുവൻ ഒരുവൻ ബുദ്ധിയുള്ളവനായി തീരുമ്പോൾ നിവൃത്തി മാർഗം മോചനത്തിന്റെ പാത സ്വീകരിക്കുകയും ഭൗതിക ലോകത്തിൽ ചുറ്റിക്കറങ്ങുന്നതിന് പകരം ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നു. ഇത് അനിവാര്യമാണ്. ശ്രീല പ്രഭുപാദ കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീയുത്തമ ശ്ലോകീ ഭക്തിർഭവതേഷ്ടികീ. ൃതം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ കീ ജയ്. ഗുരുരാജ് കീ ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ ഹരി രൂപ. ഹരേ കൃഷ്ണ. ഇപ്പൊ നേരത്തെ ഉള്ള ഭാഗങ്ങളിലൊക്കെ ഉപരിലോകങ്ങളിലെ കുറിച്ച് പോകുന്നതിനെ കുറിച്ചിട്ടു പഠിക്കുകയുണ്ടായി അല്ലെ. എന്നാൽ ഉപരിലോകങ്ങളിലൊക്കെ പോയാലും വീണ്ടും തിരിച്ചു വരേണ്ടതായിട്ട് പഠിച്ചു അല്ലെ. പിന്നീട് അതോ ലോകങ്ങളിലേക്ക് അല്ലെ, അതിൽ തന്നെ നരകലോകങ്ങളിൽ പോകുന്നതിനെ കുറിച്ചിട്ടുള്ള പാപകർമ്മങ്ങളുടെ ഫലമായിട്ട് നരകലോകങ്ങളിലേക്ക് പോകുന്നതിനെ കുറിച്ചിട്ടും പഠിക്കുകയുണ്ടായി അല്ലെ. ശുഭദേവ ഗോസ്വാമി ഇതൊക്കെ പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തനാണ്, വിഷ്ണുരാധൻ അല്ലെ. ഉത്തരയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ വിഷ്ണുവിനാൽ സംരക്ഷിക്കപ്പെട്ടവൻ, ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടവനാണ് പരീക്ഷിത്ത് മഹാരാജ്. തീർച്ചയായിട്ടും പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അദ്ദേഹം ഒരിക്കലും നരകത്തിലേക്കൊന്നും പോകില്ല അല്ലെ. എന്നാൽ ഏറ്റവും പാപികളായിട്ടുള്ളവർ അല്ലെ, അവർ പാപകർമ്മങ്ങൾ ചെയ്ത് കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ് അല്ലെ. അവർക്കൊക്കെ ആ പാപങ്ങളുടെ ഭവിഷ്യത്ത് എത്രമാത്രം വലുതാണ് എന്ന് കാട്ടിക്കൊടുക്കുവാനായിട്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരങ്ങളൊക്കെ നൽകുകയും ചെയ്യും. ഇവിടെ 6ാമത്തെ സ്കന്ധത്തിൽ പറയുന്നു, ഇത് ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ച്, ഭഗവാൻ എത്രമാത്രം കാരുണ്യവാനാണ് എന്നത് കാണിക്കുവാനായിട്ട്, ഭക്തിത സേവനം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് കാണിക്കുന്നതിനായിട്ട് നമുക്ക് ഉപരിലോകങ്ങളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ നരകലോകങ്ങളിൽ പോയിട്ട് ശിക്ഷയോ അനുഭവിക്കുകയോ അല്ല വേണ്ടത്. നമുക്ക് ഭഗവാന്റെ ഭക്തിത സേവനങ്ങള് ചെയ്തുകൊണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു തരികയാണ്
പരീക്ഷിത്ത് മഹാരാജാവിലൂടെ ശുഭദേവ് ഗോസ്വാമി. പരീക്ഷിത്ത് മഹാരാജാവ് ഈ ലോകത്തിലുള്ള പാപികളായിട്ടുള്ള വ്യക്തികളെ കുറിച്ചിട്ടൊക്കെ ഓർത്ത് ഭയപ്പെടുന്നു. അവരൊക്കെ എന്തായിരിക്കും ഭാവിയിൽ ഇനി സംഭവിക്കുവാൻ പോകുന്നു അല്ലെ, അവരൊക്കെ എങ്ങനെ രക്ഷിക്കും, അതാണ് ചിന്ത അല്ലെ. പ്രഭാതിൽ പറയുന്നു പരദുഃഖ ദുഃഖി. വൈഷ്ണവൻ എന്താണ്? മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാകുമ്പോൾ ആ വൈഷ്ണവന് അതിലും ദുഃഖിക്കുന്നു, അവരുടെ ദുഃഖത്തിൽ അവരിത്ര മാത്രം കഷ്ടപ്പെടുന്നു. പ്രഭുപാദരെ അങ്ങനെയാണ്, മറ്റുള്ളവരെ കുറിച്ചാണ് പ്രഭുപാദരെ ഓർത്തത്, തന്നെ കുറിച്ചല്ല അല്ലെ. പ്രഭുപാദരെ സ്വന്തം കാര്യം കുറിച്ചാണ് ഓർത്തിട്ടുണ്ടെങ്കിൽ വൃന്ദാവനത്തിൽ നല്ല സുഖമായിട്ട് അവിടെ രാധാ ദാമോദര ക്ഷേത്രത്തില് അവിടെ ഇരുന്നിട്ട് ഭജനം ചെയ്യാം അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കാം, അവിടെ ഭഗവാന്റെ പ്രസാദം ലഭിക്കും. ഭഗവാൻ രാധാ മാധവന്റെ എന്താ പറയാ, അവിടെ കുറെ മൂർത്തികളുണ്ട്, രാധാമാധവ്, ജയദേവ് ഗോസ്വാമി, രാധാ ദാമോദർ മെയിൻ ഡീറ്റി, അങ്ങനെ വേറെ വൈഷ്ണവ ആചാര്യന്മാർ. അപ്പൊ അതൊക്കെ അവരെയൊക്കെ കാരുണ്യം നേടാം, അവരുടെയൊക്കെ ആരതി കാണാം അല്ലെ, അവരെ കുറിച്ചൊക്കെ കീർത്തനം, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സുഖമായിട്ട് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ആളാണെങ്കിൽ സുഖമായിട്ട് അവിടെ വൃന്ദാവനത്തില് കഴിയാമായിരുന്നു അല്ലെ. എന്നാൽ പ്രഭുപാദർ പരദുഃഖ ദുഃഖി ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, അവരൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അപ്പൊ അതാണ് പ്രഭുപാദരി 70-ാമത്തെ വയസ്സിലും അമേരിക്ക പോലുള്ള തണുപ്പുള്ള രാജ്യത്ത് പോയിട്ട് അങ്ങനെയുള്ള പതിത ആത്മാക്കളെയൊക്കെ മോചിപ്പിച്ചിട്ടുണ്ട് അല്ലെ. അവരൊക്കെ കൃഷ്ണഭക്തന്മാരാക്കി അവർക്കൊക്കെ ഭക്തിത സേവനങ്ങൾ ചെയ്യാനായിട്ട് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോ പ്രഭാതർ പറയുന്ന ഒരു വൈഷ്ണവൻ എപ്പോഴും പരദുഃഖ ദുഃഖി, മറ്റുള്ളവരുടെ ആ സ്ഥിതിയെ കുറിച്ച് ഓർത്ത് വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പറയുന്നു ഭക്തിത സേവനം എത്രമാത്രം ശക്തമാണ് എന്നുള്ളത് തെളിയിക്കുന്നതിന് ശുഭദേവ ഗോസ്വാമി ഈ അധ്യായത്തിലെ അജാമിളന്റെ ലീലയെ കുറിച്ചിട്ട് വിവരിക്കുന്നു എന്ന് പറഞ്ഞു. അജാമിളിനോട് ഭഗവാൻ കാരുണ്യം കാണിക്കുന്നുണ്ട് അല്ലെ. ഇതിനെ കുറിച്ചൊക്കെ ഇനി വരുന്ന ശ്ലോകങ്ങൾ നമ്മൾ പഠിക്കും. ഒന്നാമത്തെ ശ്ലോകത്തില് പരീക്ഷിത് മഹാരാജ ചോദിക്കുന്നത്, അല്ലയോ ഭഗവാൻ, അല്ലയോ ശുഭദേവ ഗോസ്വാമി, അങ്ങ് മോക്ഷപാത അഥവാ നിവൃത്തി മാർഗം നേരത്തെ തന്നെ 2-ാം സ്കന്ധത്തിൽ വിവരിച്ചു കഴിഞ്ഞു. ആ പാത പിന്തുടരുന്നതിലൂടെ ഒരു നിശ്ചയമായും അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തിലേക്ക് ക്രമേണ ഉയരാനും അവിടെ നിന്ന് ബ്രഹ്മദേവനോടൊപ്പം ആധ്യാത്മിക ലോകത്തിലേക്ക് ഉന്നതി പ്രാപിക്കുവാനും കഴിയും. അങ്ങനെ അവന്റെ ഭൗതിക ലോകത്തിലെ ജന്മമരണങ്ങളുടെ ആവർത്തനത്തിന് വിരാമമാകും. ഒരു വാർത്ത പറയുന്നു, പരീക്ഷിത്ത് മഹാരാജാവ് ഒരു വൈഷ്ണവനായിരുന്നതിനാൽ 5-ാം സ്കന്ധത്തിന്റെ അന്ത്യത്തിലെ വ്യത്യസ്ത നരകീയ ജീവിതങ്ങളുടെ വർണ്ണനകൾ ശ്രവിച്ചതോടെ ബദ്ധാത്മാവുകളെ എങ്ങനെ മായയുടെ കുരുക്കളിൽ നിന്ന് ഉപേക്ഷിച്ചെടുത്ത് ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടക്കി അയക്കാമെന്ന ചിന്തയിൽ അവൻ വളരെയധികം ഉത്കണ്ഠാകുലനായി. അതുകൊണ്ട് അവൻ തന്റെ ആധ്യാത്മിക ഗുരുവായ ശുഭദേവ് ഗോസ്വാമിയെ അദ്ദേഹം 2-ാം സ്കന്ധത്തിൽ വിവരിച്ച നിവൃത്തി മാർഗത്തെ കുറിച്ച് അഥവാ മോക്ഷത്തിന്റെ പാതയെ കുറിച്ച് ഓർമ്മിപ്പിച്ചു. സ്വന്തം മരണം അടുത്ത സമയത്ത് ശുഭദേവ ഗോസ്വാമിയെ സന്ധിക്കുവാൻ ഭാഗ്യം ലഭിച്ച പരീക്ഷിത്ത് മഹാരാജാവ് മോക്ഷത്തിന്റെ പാതയെ കുറിച്ച് ശുഭദേവ ഗോസ്വാമിയുടെ നിർണായക സമയത്താണ് അന്വേഷിച്ചത്. അദ്ദേഹത്തിന്റെ ആ അന്വേഷണത്തെ വളരെയധികം ശ്ലാഘിച്ച ശുഭദേവ ഗോസ്വാമി അവനെ ഇങ്ങനെ പറഞ്ഞു, സ്വന്തം ജീവിതം അപകടത്തിലാണ് അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവിന് 7 ദിവസം മാത്രമാണ് സമയം നൽകിയിട്ടുള്ളത് അല്ലെ. അപ്പോ അത്രമാത്രം അപകടാവസ്ഥയിലായിട്ടും ആരെ കുറിച്ചിട്ടാണ് പരിതപിക്കുന്നത്? മറ്റുള്ളവരെ കുറിച്ച് ഓർത്തിട്ടാണ്, ഈ ലോകത്തിലുള്ള മറ്റുള്ള പതിതാത്മാക്കളെ കുറിച്ച് ഓർത്തുകൊണ്ടാണ് വേദനിക്കുന്നത്. അവർക്ക് എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെട്ട പോവാൻ സാധിക്കും? അതിനെ കുറിച്ചിട്ടാണ് ഇവിടെ ശുഭദേവ് ഗോസ്വാമിയോട് ചോദിക്കുന്നത്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ അങ്ങനെ. നമ്മുടെ ഗുരു മഹാരാജ് ശ്രീ ജയപ്രതാക സ്വാമി ഗുരു മഹാരാജ ഐസിയുലൊക്കെ ഉള്ളപ്പോഴും
തൊട്ടടുത്ത ബെഡിലൊക്കെ കിടക്കുന്ന അവരെ കുറിച്ചിട്ടായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. സ്വന്തം കാര്യം. ശിഷ്യന്മാരോട് പറഞ്ഞു, അവർക്ക് വേഗം ഗംഗാജലം കൊടുക്കൂ, അവർക്ക് ആ വൃന്ദാവനത്തിലെ അല്പം ധൂളി, വൃന്ദാവനത്തിലെ ആ പ്രസാദം, അത് ആ പാദധൂളി, അവിടുത്തെ വൃന്ദാവനത്തിലെ ആ മണ്ണ്, ഭഗവാന്റെ പാദങ്ങൾ അല്പം അത് നൽകൂ, ഗംഗാജലം നൽകൂ, ചരണാമൃതം നൽകൂ, ഇതൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പ്രസാദം നൽകാനും അവർക്ക് ഹരിനാമം കേൾപ്പിച്ചു കൊടുക്കൂ, അവരുടെ അടുത്ത് വീട്ടിൽ ഭഗവാന്റെ തിരുനാമം ജപിക്കൂ, ഇതൊക്കെ പറയും. അപ്പൊ അദ്ദേഹത്തിന്റെ ആ അടുത്ത് കിടക്കുന്ന രോഗിയുടെ ആത്മാവ് ആ ശരീരം വിട്ടു പോവാറായി. അപ്പോൾ ആ രോഗിയെ കുറിച്ചിട്ട് ആ ഒരു ആത്മാവിനെ കുറിച്ചിട്ടാണ് ആ ആത്മാവ് അങ്ങനെ ഭഗവാന്റെ തിരുനാമം കേട്ടിട്ട് പോകാനായിട്ട് അങ്ങനെ ശിഷ്യന്മാരോട് പറയുന്നത്. സ്വന്തം നില അപകടത്തിലായിട്ട് അവിടെ ICUല് കിടക്കുകയാണ്. എന്നാലും വേറെ കുറിച്ച് ചിന്തിക്കുന്നത് തൊട്ടടുത്ത ബെഡിൽ കിടക്കുന്ന രോഗിയെ കുറിച്ചിട്ട്. അപ്പൊ അങ്ങനെ ഓരോരോ കാര്യത്തിനും ഡോക്ടർമാരോട് പോലും പലപ്പോഴും പല കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ ഗുരുമഹാരാജ് പറയും, ഞാൻ ഇതൊക്കെ ചെയ്യാം, എന്നാൽ നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം, അത് നിങ്ങൾ ചെയ്യൂ, ഭഗവാന്റെ തിരുനാമം ഒരു മാലയെങ്കിലും ജപിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരോടൊക്കെ പറഞ്ഞിട്ട് അവർ ഉപദേശിച്ചിട്ട് അവരൊക്കെ എത്രയോ ആൾക്കാരൊക്കെ ഡിവോട്ടീസ് ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പലപ്പോഴും അങ്ങനെ ഭക്തന്മാര്, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്, അവരെ കുറിച്ചിട്ട് ചിന്തിക്കുന്നു അല്ലെ. എന്താ പ്രഭുപാദരുടെ കാരുണ്യം മുഴുവനായിട്ടും ശ്രീജയപ്രതാപ സ്വാമി ഗുരുമഹാരാജിന്റെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പം ധാരാളം ദീക്ഷ കൊടുക്കുന്ന സന്യാസി ഗുരുക്കന്മാരൊക്കെ ഉണ്ട്. അവര് പലരും പ്രഭുപാദര് പോയതിനു ശേഷമാണ് അവരൊക്കെ സന്യാസ ദീക്ഷയൊക്കെ എടുത്തിട്ടുള്ളത്. അതിൽ പല മഹാരാജാക്കന്മാർക്കും സന്യാസ ദീക്ഷയൊക്കെ കൊടുത്തിട്ടുള്ളത് ശ്രീജയപ്രതാപ സ്വാമി ഗുരുമഹാരാജ്. അപ്പൊ അത്രയും കാരുണ്യം മറ്റുള്ളവർക്കും മറ്റുള്ള പതിതാത്മാക്കളെയും മോചിപ്പിക്കുവാനായിട്ട് അപ്പോ അവർക്കൊക്കെ ധാരാളം ശിഷ്യന്മാരും അവരുടെ ശിഷ്യന്മാരും അങ്ങനെ ധാരാളം ഭക്തന്മാരും അല്ലെ. അപ്പോ ആ പ്രഭുപാദരെ അത്രയും എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിലും എത്രയോ കൂടുതൽ പ്രഭുപാദർ പറഞ്ഞിട്ടുള്ളത് 50,000-ഓളം ശിഷ്യന്മാരെ സ്വീകരിക്കണം. അപ്പൊ ഇത്രയും ശിഷ്യന്മാർ ചെയ്യുന്ന പാപങ്ങളൊക്കെ ആർക്കാ വരുന്നത്? ഗുരുവിനാണ് വരുന്നത് അല്ലെ. അതുകൂടാതെ സന്യാസ ദീക്ഷയൊക്കെ കൊടുത്ത് വേറെ മഹാരാജകൾ അവരുടെ ശിഷ്യന്മാരൊക്കെ പാപങ്ങൾ ചെയ്യും, അതിന്റെ പാപം കൂടി അല്ലെ. അപ്പൊ അങ്ങനെ ധാരാളം മഹാരാജാക്കന്മാർ അവരൊക്കെ സന്യാസ ദീക്ഷയൊക്കെ ഗുരുമഹാരാജുണ്ട്. അപ്പൊ അങ്ങനെ എന്താ പറയുന്നത്, സ്വന്തം അപകടാവസ്ഥ അങ്ങനെ ആയിട്ട് പോലും അങ്ങനെയൊക്കെ മറ്റുള്ളവരുണ്ട്. അപ്പോൾ ഒരു വൈഷ്ണവൻ, ഒരു ഭഗവാന്റെ ശുദ്ധ ഭക്തൻ എപ്പോഴും തന്നെ കുറിച്ചല്ല ചിന്തിക്കുന്നത്, മറ്റുള്ളവരുടെ അവസ്ഥകൾ. പ്രഹ്ലാദ് മഹാരാജ് അദ്ദേഹവും മറ്റുള്ളവരെ കുറിച്ചിട്ടാണ് പറയുന്നത്, മറ്റുള്ളവരുടെയൊക്കെ അവസ്ഥയുണ്ട്, അവരുടെ പാപങ്ങളൊക്കെ എനിക്ക് തന്നോളൂ, അവരെയൊക്കെ മോചിപ്പിച്ചോളൂ എന്നാണ് പ്രഹ്ലാദ് മഹാരാജ്. അപ്പൊ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് മറ്റുള്ളവരെ കുറിച്ചിട്ടാണ് സഹതപിക്കുന്നത്, അവരെ കുറിച്ച് ചിന്തിച്ചിട്ടാണ് വിഷമിക്കുന്നത്, അവർക്ക് എങ്ങനെ മോചനം ലഭിക്കും എന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ആവശ്യപ്പെടുന്നത് എന്താണ്? നമ്മുടെ എന്താ പറയാ സ്വന്തം കാര്യത്തിനായിട്ടുള്ളതൊക്കെ അല്ലെ. എന്നാൽ ഇവിടെ പരീക്ഷിത്ത് മഹാരാജ് ലോകത്തിലെ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ശുകദേവ ഗോസ്വാമി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയുണ്ടായെന്നാ പറഞ്ഞത്. വരിയാനേഷതേ പ്രശ്നാകുതോ ലോകഹിതം നൃപ ആത്മവത് സമ്മത പുംസാം ശ്രോതവ്യാദിഷു യാപരഃ. പ്രിയപ്പെട്ട രാജാവേ, അങ്ങയുടെ അന്വേഷണം മഹത്തരമാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് എല്ലാത്തരം ജനങ്ങൾക്കും പ്രയോജനകരമാണ്. എല്ലാം ലോക നന്മയ്ക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ആണ് പരീക്ഷിത്ത് മഹാരാജാവ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ആചാര്യന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ക്രമയോഗ
ലബ്ധേന എന്ന വാക്ക് ആദ്യം കർമ്മയോഗത്തിന്റെയും പിന്നീട് ജ്ഞാനയോഗത്തിന്റെയും അവസാനം ഭക്തിയോഗത്തിന്റെയും തലങ്ങൾ പ്രാപിച്ച് ഒരുവന് മോക്ഷപഥത്തിലെത്താൻ കഴിയുമെന്നാണ് ധരിക്കുന്നത്. എങ്ങനെ തന്നെയായാലും ഭക്തിയോഗം വളരെ ശക്തിമത്താകിയാൽ അത് കർമ്മയോഗത്തെയും ജ്ഞാനയോഗത്തെയും ആശ്രയിക്കുന്നതാണ്. ഭക്തിയോഗം തികച്ചും അതിശക്തമായതിനാൽ കർമ്മയോഗത്തിൽ യാതൊരു സമ്പാദ്യമില്ലാതെ പാപിയായ ഒരു വ്യക്തി വരും, അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിൽ യാതൊരു സമ്പാദ്യവുമില്ല നിരക്ഷരനായ ഒരു ഭക്തിയോഗം മനുഷ്യരുടെ ആധ്യാത്മിക ലോകത്തിലേക്ക് നിസ്സംശയം ഉയർത്തും. ഇപ്പൊ നേരത്തെ വേദങ്ങളൊക്കെ 4 വേദങ്ങളും മറ്റുള്ള പുരാണങ്ങളും ഉപനിഷത്തുക്കളും ഇതൊക്കെ രചിക്കുകയുണ്ടായി വ്യാസദേവൻ, അല്ലെ? ഓ, ഇതൊക്കെ പടിപടിയായിട്ട് കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, അതിനുശേഷം ഉപാസനകാന്ഡം, ഇങ്ങനെ ഭഗവത് ആരാധനയിലേക്ക് വരാനായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ട്, എല്ലാത്തരം ആൾക്കാരെയും ആകർഷിക്കുവാനായിട്ട്. എന്നാൽ ആരും ഇതിൽ കൂടുതൽ ആകർഷിതരായില്ല. നാരദമുനി പറഞ്ഞു, വ്യാസദേവൻ ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥയിൽ, വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ നാരദമുനി അവിടെ വരികയും ഇതിനെക്കുറിച്ച് പറയുകയും, നിങ്ങൾ ഇതൊക്കെ എഴുതിയിട്ട് എന്താ കാര്യം? അതൊന്നും നിങ്ങൾ ഉദ്ദേശിച്ചത്ര ജനങ്ങൾ അത് സ്വീകരിച്ചില്ല. ജനങ്ങൾ എന്താണ്? കർമ്മകാണ്ഡികളും ജ്ഞാനികാണ്ഡികളുമായിട്ട് ഇപ്പോഴും ഇവിടെ തന്നെ കഴിയുന്നു. ഇതിനും ഉപരിയായിട്ടുള്ള കാര്യം അവർക്ക് പറഞ്ഞു കിട്ടണം. വാസനാകാന്ഡം അത് അവർ സ്വീകരിക്കുന്നില്ല. അവരിപ്പോഴും കർമ്മകാണ്ഡികളായിട്ട് കഴിയുകയാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേഗത്തില് ഭഗവത് കാരുണ്യം ലഭിക്കുവാനായിട്ട് ഭഗവാന്റെ സത്യതകൾ, ഭഗവാന്റെ മനോഹരമായിട്ടുള്ള, ഭഗവാനും ഭഗവാന്റെ ശുദ്ധഭക്തന്മാരും തമ്മിലുള്ള ലീലകൾ, അല്ലെ? ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചൊക്കെ നേരിട്ട് വിവരിച്ചു കൊടുക്കുവാനായിട്ട് പറയുന്നുണ്ട്, അല്ലെ? അതാണ് ശ്രീമദ് ഭാഗവത്. അതായത് പഠിച്ചു, അല്ലെ? ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വം പുനർജന്മ. ഭഗവാന്റെ അവതാരങ്ങളും ലീലകളൊക്കെ ദിവ്യമായത് കൊണ്ട് തന്നെ അത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, ഭഗവത് ധാമത്തിൽ എത്തിച്ചിരുന്നു. അപ്പോ ഇങ്ങനെ നേരിട്ടിട്ട് വളരെ എളുപ്പത്തില് ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ടുള്ള വഴിയാണ് നാരദമുനി വ്യാസദേവൻ. അതുപ്രകാരമാണ് ശ്രീമദ് ഭാഗവതം നമുക്ക് ലഭിച്ചത്, അല്ലെ? അപ്പോ ആ ശ്രീമദ് ഭാഗവതം എന്താണ്? നമ്മളെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട്, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഇതൊന്ന് മാത്രം മതി. പരീക്ഷിത് മഹാരാജാവ് ശ്രവണം, അല്ലെ? ശ്രീമദ് ഭാഗവതം ശ്രവിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക്, ശുകദേവ ഗോസ്വാമി കീർത്തനം, ശ്രീമദ് ഭാഗവത പാരായണം, അതുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു. ഓ, ഭക്തിത സേവനത്തിന്റെ 9 പ്രക്രിയയിൽ ശ്രവണം, കീർത്തനം, അതിന്റെ എന്താണ് ശരിയായ ആരംഭം എന്താണ്? ശ്രീമദ് ഭാഗവതം, അല്ലെ? ശ്രീമദ് ഭാഗവതം കേൾക്കുന്നത് എന്താണ്? യസ്യ ശ്രവണ മാത്രേണ ഹരിചിത്തം സമാസം. അത് കേൾക്കുന്ന ഉടനെ തന്നെ, കേൾക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഹരി വന്നിരിക്കുന്നു, ഭഗവാൻ വന്നിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് കർമ്മജ്ഞാനവും കർമ്മയോഗവും ജ്ഞാനയോഗം ഇതൊന്നും ഇല്ലാതെ തന്നെ ഭക്തിയോഗത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാമെന്നാണ് ഇവിടെ പറയുന്നത്. നേരത്തെ ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇതൊക്കെ ഉപദേശിച്ചു, അല്ലെ? കർമ്മയോഗം, ധ്യാനയോഗം, ജ്ഞാനയോഗം, അല്ലെ? ഭക്തിയോഗം. അവസാനം ഭഗവാൻ പറയുന്നു, അല്ലെ? ഇതിൽ ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഭക്തിയോഗം, അല്ലെ? പ്രത്യക്ഷാവഗമം ധർമ്മം സുസുഖം കർത്തും അഭയം. സുഖമായിട്ടും സന്തോഷമായിട്ടും ചെയ്യാൻ കഴിയുന്നു, വളരെ വേഗത്തില് മുക്തി ലഭിക്കുന്നു, ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ് ഈ ഭക്തിയോഗം എന്ന് പറയുന്നത്. അപ്പൊ ആ ഭക്തിയോഗത്തിന് എത്രമാത്രം ശക്തമാണ് എന്നത് തെളിയിക്കുവാനായിട്ട് അച്ചാമലിന്റെ ലീലയെ കുറിച്ചിട്ടൊക്കെ ഇവിടെ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ വിവരിച്ചു കൊടുക്കുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്
അല്ലയോ മഹാമുനി ശൂദേവഗോസ്വാമി, പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങളുടെ പാതയിൽ നിന്ന് മുക്തനാകാത്ത പക്ഷം ജീവസത്തയ്ക്ക് ആസ്വദിക്കുന്നതിനോ ക്ലേശിക്കുന്നതിനോ വ്യത്യസ്തങ്ങളായ ശരീരങ്ങൾ ലഭിക്കും. ആ ശരീരങ്ങൾക്കനുസരിച്ച് അവന് പല വിധത്തിലുള്ള പ്രവണതകൾ ഉണ്ടാവുകയും ചെയ്തതായി മനസ്സിൽ. ആ പ്രവണതകൾക്കനുസരിച്ച് അങ്ങ് നേരത്തെ വിവരിച്ചിട്ടുള്ളതുപോലെ 3-ാം സ്കന്ധത്തിൽ വിവരിച്ചിട്ടുള്ള അവൻ സ്വർഗീയ ലോകങ്ങൾക്ക് ഉയർത്തപ്പെട്ടാക്കാവുന്ന പ്രവൃത്തി മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നു. ഇപ്പൊ പ്രഭാതരന്റെ ഭാവാർത്ഥം പറയുന്നു, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ദേവന്മാരെ ആരാധിക്കുന്നവരെന്താണ്? ദേവന്മാരുടെ ലോകത്തിലെത്തും. ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നത് അവരുടെ കൂടെ അല്ലെ ജനിക്കും. എന്നെ ആരാധിക്കുന്നതിൽ എന്റെ കൂടെ ജീവിക്കും ഭഗവാൻ പറയുന്നു അല്ലെ. ഭഗവത്ധാമത്തില് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് അവർ ഭഗവാന്റെ കൂടെ കഴിയുന്നു എന്ന് പറയും. ഉപരിലോകങ്ങളിലൊക്കെ പോയാലും വീണ്ടും ഇവിടേക്ക് തന്നെ തിരിച്ചു വരണം അല്ലെ. അതുകൊണ്ടതാണ് ഭഗവാന്റെ അടുത്തേക്ക് ഒരിക്കൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് തിരിച്ചു വരവില്ല. പരമോന്നതനായ ഭഗവാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ചും അറിവില്ലാത്ത ഒരുവൻ ഏതെങ്കിലും ഒരു ഉന്നത ലോകത്തിലേക്ക് പോകുവാൻ മാത്രം പരിശ്രമിക്കുന്നു. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ ജനമൃതികളുടെ ആവർത്തനമല്ലാതെ മറ്റൊന്നുമില്ലെന്ന ഒരുവിന് ബോധ്യമാകുമ്പോൾ അവൻ ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് തിരികെ പോകാനിരിക്കുന്നു. ആ ലക്ഷ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ അവന് പിന്നീട് ഒരിക്കലും ഈ ഭൗതിക ലോകത്തിൽ തിരികെ പോരേണ്ടി വരില്ല. നിവർത്തന്തേ തദ്ധാമം പരമം മമ. ഭഗവാൻ പറയുന്നു അല്ലെ, എന്റെ അടുക്കൽ ഒരിക്കൽ എത്തിച്ചേർന്നാൽ വീണ്ടും നിങ്ങള് ഈ മർത്യലോകത്തിലേക്ക്, ഇവിടേക്ക് ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും വരേണ്ടതായിട്ട് ഇല്ല എന്നുള്ളത്. ഇതുപോലെ ചൈതന്യ ചരിതാമത്തിലും പറയുന്നു ചൈതന്യ മഹാപ്രഭു, ബ്രഹ്മാണ്ഡേ ഭ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തിലതാവിച്ച. അനേക കാലം അല്ലെ വിവിധ ബ്രഹ്മാണ്ടങ്ങളിലൂടെ വിവിധ ശരീരങ്ങളിലൂടെ കറങ്ങിത്തിരിഞ്ഞ അവസാനം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഭക്തി ലതാപിച്ച് കൃഷ്ണഭക്തി ലഭിക്കുന്നത്. എല്ലാ ജീവാത്മാക്കളുടെ അവയുടെ കർമ്മത്തിനനുസരിച്ച് ലോകം മുഴുവൻ അലയുന്നു. അവയിൽ ചിലത് ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും ചിലത് അധോ ലോകത്തിലേക്ക് താഴ്ത്തപ്പെടുകയും ചെയ്തു. അലഞ്ഞു തിരിയുന്ന ദശലക്ഷക്കണക്കിന് ജീവാത്മാക്കളിൽ ഒരുവനെ കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവുമായി സമ്പർക്കത്തിലാകാൻ അവസരം കൈവരുന്നു. കൃഷ്ണന്റെയും ആധ്യാത്മിക ഗുരുവിന്റെയും കാരുണ്യത്താൽ അവന് ഭക്തിത സേവനമാകുന്ന ലതയുടെ വിത്ത് ലഭിക്കുന്നു. ചിലപ്പോൾ ഉന്നത ലോകങ്ങളിലേക്ക് പോയും ചിലപ്പോൾ അതോ തല ലോകങ്ങളിലേക്ക് പോയും എല്ലാ ജീവാത്മാക്കളും ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങും. ഇതാണ് പ്രവൃത്തി മാർഗം എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൗതിക രോഗം. ഒരുവൻ ബുദ്ധിയുള്ളവനായി തീരുമ്പോൾ നിവൃത്തി മാർഗം അഥവാ മോചനത്തിന്റെ പാത സ്വീകരിക്കുകയും ഭൗതിക ലോകത്തിൽ ചുറ്റിപ്പിറങ്ങുന്നതിന് പകരം ഭഗവത്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി പോവുകയും ചെയ്യുന്നു. ഇവിടെ നേരത്തെ ഇത് വിശദീകരിച്ചിട്ടുള്ളതാണ് അല്ലെ, നിവൃത്തി മാർഗവും പ്രവൃത്തി മാർഗവും എന്ന് പറയുന്നത്. ഇപ്പോ നിവൃത്തി മാർഗം എന്ന് പറയുന്നതാണ് മോചനത്തിന്റെ പാത എന്ന്. പ്രവൃത്തി മാർഗം എന്താണ്? ഇവിടെ തന്നെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുക, മേലെയും താഴെയും ആയിട്ട് അല്ലെ, ജനിച്ചും മരിച്ചും കൊണ്ടൊക്കെ ഇവിടെ തന്നെ കഴിയുന്നതിനെ കുറിച്ചിട്ട്. എന്നാൽ ബുദ്ധിയുള്ള ഒരാൾ എന്താണ്? മോചനത്തിന്റെ പാത അഥവാ നിവൃത്തി മാർഗം സ്വീകരിക്കുന്നു എന്ന് പറയും. അങ്ങനെയുള്ളവരെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरुराज की जय, जय गौर ब्रह्मानंद। പിന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൈയെടുത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് എടുച്ചെടുക്കാം. കൃഷ്ണ. हरे कृष्णा प्रभु, थैंक यू प्रभु जी। हरे कृष्णा प्रभु जी, हरे कृष्णा प्रभु जी, हरे कृष्णा प्रभु जी, हरे कृष्णा प्रभु जी। प्रणामम प्रणाम എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. कृष्णा हरे कृष्ण प्रभु जी। हरे कृष्णा।
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യോ പതിദാനം